എൻവെയിലിനും മുകിലിനും മലിയുവാൻ നിൻ മനമിതാ വെണ്ണിലാവാനമായി ഒരേ വഴിയിലീരാവോളം ഒഴുകിനാം കെടാതെരിയണേ നമ്മളിൽ നമ്മളിൽ നിന്നും നീ ഹിമമഴയായി വരൂ ഹൃദയം നമസ്കാരം. ഇന്ന് സമയം മലയാളത്തിന്റെ അതിഥിയായി എത്തിയിരിക്കുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനായ കൈലാസ് മേനോൻ ആണ്. നമസ്കാരം ചേട്ടാ. നമസ്കാരം. ഇപ്പോൾ ഡിയർ വാപ്പി എന്ന ചിത്രമാണ് ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്നത്. എന്തൊക്കെയാണ് സിനിമയിലെ പാട്ടിന്റെ വിശേഷങ്ങൾ? ഡിയർ വാപ്പി വളരെ സ്പെഷ്യൽ ആയിട്ടൊരു മൂവിയാണ്. ഒരു ചെറിയൊരു മൂവി ആണെങ്കിൽ പോലും നമ്മൾ മ്യൂസിക്കലി ഒരുപാട് ഇൻവോൾവ് ചെയ്ത് ചെയ്തിട്ടുള്ള മൂവിയാണ്. മ്യൂസിക്കൽ മൂവിയാണ് ശരിക്കും പറഞ്ഞത്. അപ്പോൾ ആ മൂവിയിലോട്ട് ഞാൻ വന്നത് മുതൽ തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഷാൻ ഡയറക്ടർ ഷാനാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. പ്രൊഡ്യൂസർ മുത്തയ്യ ആൻഡ് നാഥൻ സർ ഇവർ നമ്മളെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവർ പറഞ്ഞിരുന്നത് ഹൈലി മ്യൂസിക്കൽ ആയിട്ടൊരു മൂവിയാണ്. അഞ്ച് പാട്ട് എന്ന് പറഞ്ഞ് തുടങ്ങി ഇപ്പോൾ ഏഴ് പാട്ടായി. അപ്പോൾ അത്രയും പാട്ടുകളും ബാക്ക്ഗ്രൗണ്ട് സ്കോറിനൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു നല്ലൊരു ഫാമിലി മൂവിയാണ് ഡിയർ വാപ്പി. അപ്പം ഒരുപാട് പ്രതീക്ഷയുള്ളൊരു മൂവിയാണ്. ഒരു അച്ഛൻ മകൾ തമ്മിലുള്ള സ്നേഹബന്ധവും അങ്ങനത്തെ ഒരു കോൺസെപ്റ്റാണ് ഈ മൂവിയുടെ ഒരു അടിത്തറ. എന്നാൽ എന്താ പറയുക, എന്റർടൈൻമെന്റ് എല്ലാം ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു ഫാമിലി മൂവി ആയിരിക്കും. ഇപ്പൊ പുറത്തിറങ്ങിയ പാട്ടുകൾക്ക് എങ്ങനെയാണ് പ്രതികരണം വരുന്നത്? ഇപ്പം യൂട്യൂബിലൊക്കെ ഒരുപാട് വ്യൂസ് ഒക്കെ വരുന്നുണ്ട്. പേഴ്സണൽ ആയിട്ട് ഉള്ള അഭിപ്രായങ്ങൾ എങ്ങനെയാണ് വരുന്നത്? നല്ല അഭിപ്രായമാണ്. ഇപ്പം എനിക്ക് പേഴ്സണലി തോന്നുന്ന കാര്യം എന്റെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതില് ഒരു എൻറ്റയർ ആൽബം എടുത്ത് നോക്കുമ്പം ഒരു ചെയ്തതിൽ തന്നെ ഒരു നല്ലൊരു ആൽബമാണ് ഈ ഡിയർ വാപ്പി എന്ന് തോന്നുന്നത്. കാരണം ഏഴ് പാട്ടുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഏഴ് പാട്ടുകൾ ഒരുപാട് ഡിഫറെന്റ് സിംഗേഴ്സും ഒരുപാട് ഡിഫറെന്റ് ഇൻസ്ട്രുമെന്റേഷൻ ഒക്കെ ട്രൈ ചെയ്തിട്ടുള്ള. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളതിൽ വളരെ ഒരു ഒരു നമുക്ക് ഇങ്ങനെ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു ആൽബമായിട്ടാണ് ഡിയർ വാപ്പി ഫീൽ ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ പാട്ടുകൾ ഓരോന്ന് ഇറങ്ങുമ്പോഴും പേഴ്സണലി നല്ല നല്ല ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കാത്ത പാട്ടുകൾ ആണെന്ന് പറയുന്ന രീതിയിൽ അഭിപ്രായം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് നല്ല ഫീഡ്ബാക്ക് ആണ് പാട്ടുകൾ കിട്ടുന്നത്. അതിലൊരു ഗാനം ഇഷ്ടപ്പെട്ട ഒരു ഗാനം? അതിലത്തെ എല്ലാ പാട്ടുകളും എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമാണ്. ഇന്നലെ ഒരു പാട്ട് ഇറങ്ങിയ രണ്ട് വരി ആ പാട്ട് ഇങ്ങനെയാ പോകുന്നത്. പെണ്ണെന്തൊരു പെണ്ണാണേ പാലം വിളി പോലാണേ മൊഞ്ചെന്തൊരു മൊഞ്ചാണേ മഞ്ചാടി മിനുപ്പാണേ പെണ്ണെന്തൊരു പെണ്ണാണേ പാലം വിളി പോലാണേ മുഞ്ചെന്തൊരു മൊഞ്ചാണേ മഞ്ചാടി മിനുപ്പാണേ. ഇങ്ങനെ ഒരു പാട്ട് ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. കല്യാണം ഒരു കൈമുട്ടി പാട്ട് എന്ന് പറഞ്ഞ ജോണറിൽ വരുന്ന പാട്ടാണ്. ഇപ്പൊ ഞാൻ പാടിയപ്പോ കുറച്ചൊരു മെലഡി പോലെ സൗണ്ട് ചെയ്യുന്നെങ്കിലും അതൊരു ഫാസ്റ്റ് നമ്പറാണ്. ഒരു ഡാൻസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു പാട്ടാണത്. അപ്പം അത് ഈ പറഞ്ഞ പോലെ കൈമുട്ടി എന്ന് പറഞ്ഞ കൈമുട്ടി പാട്ട് എന്ന് പറഞ്ഞ ജോണറുണ്ട്. കല്യാണങ്ങളിൽ മുസ്ലിം വെഡിങ്സിൽ ആണുങ്ങൾ ചേർന്നിരുന്ന് കൈകൊട്ടി കൊണ്ട് പാടുന്ന ഒരു പാട്ടിന്റെ ഒരു താളാണ് നമ്മൾ മാപ്പിളപ്പാട്ട് എന്നൊക്കെ പറയുന്നെങ്കിൽ മൈലാഞ്ചി പാട്ട് എന്നൊക്കെ പറയുന്നൊരു വേറൊരു വേർഷൻ. അപ്പൊ അങ്ങനൊരു പാട്ടാണ് നമ്മൾ ട്രൈ ചെയ്തത്. അപ്പൊ പാടിയിരിക്കുന്ന മിഥുൻ എന്ന് പറഞ്ഞ സിംഗറാണ്, എന്റെ സൗണ്ട് എഞ്ചിനീയർ കൂടിയാണ് മിഥുൻ. അതോടൊപ്പം ഇതിനോടൊപ്പം ആൽമരം എന്ന് പറഞ്ഞ ബാൻഡിനെയും ഈ പാട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പാട്ട് എഴുതിയിരിക്കുന്ന മനു മഞ്ജിത്ത് ആണ്. അപ്പോൾ അതാണ് ഈ ഒരു പാട്ട്. അതുപോലെ തന്നെ പല പാട്ടുകൾ, ഇപ്പൊ ഹരിശങ്കർ ഹരിനാരായണൻ രണ്ട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, മൂന്ന് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ രാഹുൽ കാവ്യ എന്ന് പറഞ്ഞ ഒരു പുതിയൊരു റൈറ്റർ രണ്ട് പാട്ട് എഴുതിയിട്ടുണ്ട്. സന മൊയ്തുട്ടി, അതുപോലെ നിത്യ മാമൻ, ഹരിശങ്കർ, ഒരുപാട് സിംഗേഴ്സ് കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആൽബമാണ്. ഐറാൻ ഐറാൻ എന്ന് പറഞ്ഞ സിംഗർ എന്റെ അലരേന്നുള്ള പാട്ട് പാടിയ സിംഗറാണ്. ഐറാൻ ഇതിലെ അസറിൻ വെയിലല എന്നുള്ള പാട്ട് പാടി, അത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഒരു നല്ലൊരു ആൽബമാണ്. അതോടൊപ്പം അതിന്റെ പിക്ചറൈസേഷനും ഭയങ്കര രസമുള്ള രീതിയിൽ രണ്ട് കവിതാക്കളുടെ രംഗങ്ങളൊക്കെ വളരെ ഭംഗിയായി വന്നു. അപ്പോ നല്ലൊരു ഓവറോൾ നല്ലൊരു മൂവി ആണെന്നുള്ളൊരു ഒരു ധൈര്യത്തിലാണ് നമ്മൾ ഈ മൂവി പ്രസന്റ് ചെയ്യുന്നത് എല്ലാവരുടെ മുമ്പിലോട്ട്. ഇപ്പോ കൊറേ കാലങ്ങളായിട്ട് നമ്മള് മ്യൂസിക് സിനിമകളിൽ കുറഞ്ഞു വന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഹൃദയം പോലെയുള്ള 15 പാട്ടുകളുള്ള സിനിമകൾ വന്നു. അപ്പൊ ഈ ഒരു ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തില് പാട്ടുകൾക്ക് സിനിമയിൽ എത്രത്തോളം പ്രാധാന്യം ഉണ്ട് എന്നാണ് ചേട്ടൻ വിചാരിക്കുന്നത്? അത് നമ്മൾ എന്ത് കൈൻഡ് ഓഫ് മൂവിയാണ് നമ്മൾ എടുക്കുന്നത് അനുസരിച്ചിരിക്കും പ്രാധാന്യം എത്രത്തോളം ഉണ്ട് ഇല്ല എന്നുള്ളത്. അപ്പം ഇടയ്ക്ക് എനിക്കത് കഴിഞ്ഞൊരു കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കുറച്ചുകൂടെ ഒരു റിയലിസ്റ്റിക് ജോണറിലുള്ള മൂവീസിലോട്ടാണ് മലയാളം സിനിമ പോയിക്കൊണ്ടിരുന്നത്. മോർ ദാൻ എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ്, ആൾക്കാരെ എന്റർടൈൻ ചെയ്യിക്കുക രസിപ്പിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി
കഥ പറയുക, അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ട് എങ്ങനെയാണോ റിയൽ ലൈഫിൽ ആരും പാട്ടുപാടി നടക്കുന്നില്ലല്ലോ, ആ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരുന്നത്. കാരണം ഇടയ്ക്കൊരു തെറ്റിദ്ധാരണ നമ്മുടെ, എനിക്കെന്നെ അറിയാം, നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഉള്ളിൽ തന്നെ പലരുടെയും ഇടയിൽ ഇനിയുള്ള കാലത്ത് പാട്ടുകളൊന്നും ഉള്ള സിനിമയുടെ ആവശ്യമില്ല, അതൊക്കെ എന്തൊരു ലോജിക് ഇല്ലായ്മയാണ് എന്ന് പറഞ്ഞിരുന്ന ഫിലിം ഇൻഡസ്ട്രിയുടെ അകത്തുള്ള ആൾക്കാർ നമുക്കറിയാം. സെയിം ടൈം അങ്ങനെ ഇരിക്കുമ്പോഴാണ് 15 പാട്ടുകളുമായി ഹൃദയം വന്ന് സൂപ്പർ ഹിറ്റ് ആയി. മറ്റ് പല ഇൻഡസ്ട്രീസിലും, തെലുങ്ക് തമിഴിലും ഒക്കെ പാട്ടുകളുള്ള മൂവീസ് പാട്ടുകൾ കാരണം പോലും ഹിറ്റായി മാറാറുണ്ട്. എന്റെ തന്നെ കരിയറിലത്തെ ഏറ്റവും ഹിറ്റായ പാട്ട് ജീവാംശമായിട്ടുള്ള പാട്ട്, ആ മൂവിക്ക്, മൂവിയുടെ പ്രൊമോഷൻസിനും ആ മൂവിക്ക് നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു. അപ്പം മ്യൂസിക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് സിനിമയാണ്. ആ സിനിമ എന്ന് പറഞ്ഞാൽ റിയലിസ്റ്റിക്കും ആവാം, അത് കമേഴ്ഷ്യൽ ആവാം, എന്റർടൈൻമെന്റ് ആവാം, ആർട്ട്, ആർട്ട് അല്ലെങ്കിൽ റിയൽ എന്ത് ജോണറിലാണെങ്കിലും ആവാം. അത് ഓരോ ആൾക്കാരുടെ മേക്കേഴ്സിന്റെ ഇഷ്ടവും ഓഡിയൻസിന്റെ, ഓഡിയൻസിന് എല്ലാം വേണം. ഓഡിയൻസിന് റിയലിസ്റ്റിക്കും വേണം, കമേഴ്ഷ്യൽ മൂവിയും വേണം, എന്റർടൈൻമെന്റ് വേണം, എല്ലാം വേണം. അപ്പൊ നമ്മൾ പെട്ടെന്ന്, നമ്മളിത് നമ്മുടെ ഇൻഡസ്ട്രി പെട്ടെന്ന് റിയലിസ്റ്റിക് മാത്രമേ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു നല്ലൊരു തീരുമാനമല്ല. അപ്പം അങ്ങനെ അല്ല എന്ന് തെളിയിച്ചതാണ് ഈ പറഞ്ഞ പോലെ ഹൃദയത്തിന്റെ സക്സസ്. അതുപോലെ മറ്റ് ഇൻഡസ്ട്രിയിലത്തെ മൂവീസ് ഇവിടെ വന്ന് ക്ലിക്ക് ആവുന്നുണ്ട് പലതും. ഈ നല്ല പാട്ടുകളും അനിരുദ്ധിന്റെ ഒക്കെ മിക്കവാറും പാട്ടുകളെല്ലാം സൂപ്പർഹിറ്റാണ് എങ്കിൽ അപ്പൊ ഇതേ ആൾക്കാർ തന്നെ പറയും, ഓ അവിടെ ഒക്കെ എത്ര നല്ല ഡാൻസ് പാട്ടുകളുണ്ടാവും, എത്ര നല്ല മെലഡീസ് ഉണ്ടാവും, ഇവിടെ എന്തുകൊണ്ട് പാട്ടുണ്ടാവുന്നില്ല എന്ന് മാറ്റി, ഇങ്ങനെ ഒരു സൈക്കിൾ പോലെ മാറിക്കൊണ്ടേയിരിക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങനത്തെ കുറച്ച് പാട്ടുകളും ഇതുള്ള അതിപ്രസറുള്ള മൂവീസ് വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ പയ്യെ അത് മാറ്റി സൈഡിൽ വെച്ചിട്ട് വേറെ ജോണർ ഇടും. അങ്ങനെയാണ് ആക്ച്വലി ഇത് ഫങ്ഷൻ ചെയ്യുന്നത്, ഒരു സൈക്കിൾ പോലെ. ഇതിങ്ങനെ ഫോർ എക്സാമ്പിൾ ഇപ്പം തട്ടത്തിൻ മറയത്ത് എന്ന് പറഞ്ഞൊരു മൂവി ഒരു മ്യൂസിക്കൽ ഒരു ലവ് സ്റ്റോറിയാണ്. അതിനുശേഷം വന്ന പ്രേമം മ്യൂസിക്കിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്ന, പാട്ടുകൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്ന മൂവിയായിരുന്നു. അപ്പൊ ഇതിങ്ങനെ വന്നും എല്ലാം എക്സിസ്റ്റ് ചെയ്യണം, എല്ലാം എക്സിസ്റ്റ് ചെയ്യണം. ഒരു ടൈപ്പ് പാട്ടുകൾ, പടങ്ങൾ മാത്രമേ വരാൻ പാടുള്ളൂ ഇല്ല. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ പാട്ടുകൾക്ക് പ്രസക്തിക്ക് യാതൊരു കുറവും സംഭവിക്കുന്നില്ല. കാരണം നമ്മുടെ ഇന്ത്യൻ മൂവീസിന്റെ ഒരു പ്രത്യേകതയാണ് ഈ പാട്ടും ഡാൻസും എല്ലാം ഉള്ള കൈൻഡ് ഓഫ് മൂവീസ്. അത് കാണാൻ പുറത്തുള്ള ആൾക്കാർക്ക് വളരെ ഇഷ്ടവുമാണ്. അപ്പൊ അതൊരിക്കലും അങ്ങനെ പെട്ടെന്ന് ഇല്ലാതാവുന്നില്ല, അതിങ്ങനെ ഒരു ബാലൻസിങ് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട്. ഇപ്പം ചേട്ടൻ ഇപ്പൊ ഒരു പാട്ട്, ഒരു സിനിമ പറയുമ്പം ചിലപ്പോ അതിന്റെ ഒരു ചെറിയ കഥ എന്താണ് എന്നൊരു ഔട്ട്ലൈൻ ആയിരിക്കുമല്ലോ ആദ്യം പറയുന്നത്. അപ്പൊ അതിൽ ഓരോ പാട്ടുകളിലേക്കുള്ള ഒരു ഒരു യാത്രയുണ്ടല്ലോ. അതായത് ഇപ്പൊ ചിലപ്പം ചില ഡയറക്ടേഴ്സും സംഗീത സംവിധായകരൊക്കെ പറയുന്നതിനോട് ചിലപ്പം കുളിച്ചുകൊണ്ടിരിക്കുമ്പോ ആയിരിക്കും ഒരു ഈണം കിട്ടുന്നത്. അങ്ങനെയുള്ള അനുഭവങ്ങൾ എങ്ങനെയാണ് ആ ഒരു പാട്ടിലേക്ക് എത്തിച്ചേരുന്നത്? പല രീതിയിൽ എത്തിച്ചേരാറുണ്ട്. കുളിച്ചുകൊണ്ടിരിക്കുമ്പോ എനിക്കും ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായ പാട്ടാണ് ജീവാംശം എന്നുള്ള പാട്ട്. അപ്പോ പല യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ പാട്ടുണ്ടായിട്ട് ട്രെയിനിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ട്യൂൺ ഉണ്ടായിട്ട് ഒരു പാട്ട് നെക്സ്റ്റ് ഡേ റെക്കോർഡ് ചെയ്ത് ഫുൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ആക്ച്വലി ആ പാട്ട് ഇറങ്ങിയില്ല, അത് സ്റ്റാറിംഗ് പൗർണമി എന്ന് മൂവിക്ക് വേണ്ടി ചെയ്തതാണ്. അതിലും സിനിമയിലും അത് ട്രെയിനിൽ തന്നെ വരേണ്ട ഒരു പാട്ട് വരുന്നു. അപ്പൊ ആ ഒരു ട്രെയിനിന്റെ ജേർണിയുടെ ആ ഒരു താളം ഉണ്ടല്ലോ, ആ താളത്തിൽ നിന്ന് തന്നെ ഉണ്ടായ ഒരു പാട്ടായിരുന്നു. അപ്പം നമുക്ക് എപ്പോഴും അങ്ങനെ പല ഇൻസ്പിറേഷൻസും പല സൗണ്ട്സും ഒക്കെ നമ്മളെ ചിലപ്പം ഇൻസ്പയർ ചെയ്യാറുണ്ട്, ഒരു പാട്ടുണ്ടാക്കാൻ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. അപ്പോ പിന്നെ എന്നാൽ അങ്ങനെയല്ലാതെ നമ്മൾ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരുന്ന് കമ്പോസ് ചെയ്യാനായിട്ട് ഇരുന്നിട്ട് ക്രിയേറ്റ് ചെയ്ത പാട്ടുകളും ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്തൊരു ഒരു ഫിക്സ്ഡ് ആയിട്ടൊരു പ്ലാനൊന്നും ഇല്ല, എങ്ങനെയാ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പ്ലാനൊന്നും ഇല്ല. അപ്പം ഏറ്റവും ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡയറക്ടറിന്റെ അടുത്ത് നിന്ന് എന്താണ് വേണ്ടതെന്നുള്ളതിനെ പറ്റി കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കാറുണ്ട്. എന്ത് ടൈപ്പ് പാട്ട് വേണം, എങ്ങനെ വേണം എന്നുള്ളതിനെ പറ്റി ധാരണ ഉണ്ട്. ആ ധാരണ എത്രത്തോളം, ആ കമ്മ്യൂണിക്കേഷൻ എത്രത്തോളം ക്ലിയർ ആവുന്നു, അത്രയും നമുക്ക് എളുപ്പമാണ് പാട്ടുണ്ടാക്കാൻ. പാട്ടുണ്ടാക്കിയിട്ട് അവർക്ക് അത് ഇഷ്ടപ്പെടാനും എളുപ്പമാണ്. ആ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും, അവർക്ക് ചിലപ്പോൾ ഇതല്ല ഉദ്ദേശം എന്ന് പറയും, മാറ്റി ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പൊ ഏറ്റവും വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ക്ലാരിറ്റി ഉള്ള ഒരു ഡയറക്ടറും ഒരു ടീമും ഉണ്ടെങ്കിൽ കൃത്യമായി പറയുന്ന ഏരിയയിൽ വരാൻ പോണ പാട്ടിന് എനിക്ക് ഇതാണ് വേണ്ടത്, ഇങ്ങനത്തെ വോയിസ് ആണ് വേണ്ടത്, ഇങ്ങനത്തെ ഫീലാണ് വേണ്ടത്, ഇങ്ങനത്തെ വരികളാണ് വേണ്ടത്, ഇതാണ് സിറ്റുവേഷൻ, എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പം അത് ഏത് രീതിയിലുണ്ട്, ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ പാട്ട് ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കിയിട്ട്, ഇപ്പൊ ഡിയർ വാപ്പിയിലത്തെ സനാമോദിന്റെ പാടിയ പാട്ട് ഒരു ദിവസം കൊണ്ടുണ്ടായ പാട്ടാണ്. ശരിക്കും അന്ന് ആ പാട്ട് റെക്കോർഡ് ചെയ്യാൻ പ്ലാൻ ഇല്ലായിരുന്നു, വേറൊരു പാട്ടായിരുന്നു അന്ന് ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞപ്പം നെക്സ്റ്റ് ഡേ ഒരു പാട്ട് കൂടെ നമുക്ക് എന്നാ പെട്ടെന്ന് ചെയ്താലോ എന്ന് പ്ലാൻ ചെയ്തപ്പം ഉണ്ടായ പാട്ടാണ്. ഒറ്റ ദിവസം രാവിലെ ട്യൂൺ ഉണ്ടാവുന്നു, ലിറിക്സ് എഴുതുന്നു, സിംഗർ വരുന്നു, പാടുന്നു, അങ്ങനെ ഉണ്ടായ പാട്ടാണ്. ചില പാട്ടുകൾ ചില ആഴ്ചകളോളം ഇന്ന് ഉണ്ടാക്കും. അപ്പൊ ഇതിനൊരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറും ഇല്ല, ഓരോ പാട്ടിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. എപ്പോഴും ക്രിയേറ്റീവ് ആയിട്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു പാട്ട് വേണം, ഇന്ന സമയത്തിനുള്ളിൽ അത് കിട്ടണം എന്ന് പറഞ്ഞിട്ട് എപ്പോഴെങ്കിലും അത് കിട്ടാതെ വിഷമിച്ചിരുന്ന ഏതെങ്കിലും ഒരു അവസരം ഉണ്ടായിട്ടുണ്ടോ? തീർച്ചയായിട്ടും എല്ലാ ആർട്ടിസ്റ്റുകൾക്കും എപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഈ ആർട്ടിസ്റ്റുകളുടെ ഈ ബ്ലോക്ക്, ക്രിയേറ്റീവ് ബ്ലോക്ക് എന്നൊക്കെ പറയുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ടാവാം, അത് ചിലപ്പോ കിട്ടാത്തോണ്ടായിരിക്കില്ല, ചിലപ്പോ നമുക്ക് ആ കിട്ടിയ
ആർട്ടിൽ അല്ലെങ്കിൽ കൃത്യ പ്രൊഡക്റ്റിൽ സാറ്റിസ്ഫൈഡ് ആവാത്തോണ്ടായിരിക്കാം, ഇത് പോരാ ഇനിയും ബെറ്റർ ആവണം എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മൾ വൈകുക. ചില സമയത്ത് ചിലപ്പോൾ കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആയിരിക്കും, ചിലപ്പോൾ നമുക്ക് ഡയറക്ടറിന്റെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ അല്ല, നമുക്ക് എന്താണ് വേണ്ടത് ക്ലാരിറ്റി ഇല്ലാതെ വരുമ്പോഴും ഇതേ പ്രശ്നം ഉണ്ടാവാം. അപ്പോൾ ഇത് എല്ലാ ആർട്ടിസ്റ്റുകളും, മ്യൂസീഷ്യൻ മാത്രമല്ല, ഏതൊരു ആർട്ടിസ്റ്റും അവരുടെ കരിയറിലും ലൈഫിലും എപ്പോഴും വേണമെങ്കിലും ഫേസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പം അതവർ ഓവർകം ചെയ്തിട്ട്, എത്ര പെട്ടെന്ന് ഓവർകം ചെയ്തിട്ട് അവർക്ക് അത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളിടത്താണ് അവരുടെ കരിയറിലെ നിലനിൽപ്പും സക്സസും ഒക്കെ നിൽക്കുന്നത്. നമുക്ക് ക്രിയേറ്റീവ് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് രണ്ടു മാസം ഉണ്ടാതിരുന്നു കഴിഞ്ഞാൽ ആ സമയത്ത് സിനിമ റിലീസാവുന്ന സമയമായിട്ടുണ്ടോ? അപ്പോൾ ഇതുകൊണ്ടാണ് എപ്പോഴും പറയുക, സിനിമയാണെങ്കിലും അഡ്വർടൈസ്മെന്റ് ഒക്കെ ആണെങ്കിലും ശരിക്കും ക്രിയേറ്റിവിറ്റി ഓൺ ഡിമാൻഡ് എന്നാ പറയുക. അതായത് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി നമുക്ക് കൊടുക്കാൻ പറ്റണം. ചില പല പല ടൈറ്റ് സിറ്റുവേഷൻസും എന്താ പറയുക പ്രഷർ സിറ്റുവേഷൻസും ഒക്കെ ഉണ്ടാവും, അതിന്റെ ഇടയിൽ നമ്മൾ എത്രത്തോളം നന്നായി നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മുടെ സക്സസ്. ചില ആൾക്കാർക്ക് അതിനുള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും, പക്ഷെ നന്നാവണം നിർബന്ധമില്ല. ചില ആൾക്കാർ നന്നായി തന്നെ ആ സമയത്തുള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പം ഒരുപാട് നാളത്തെ ഒരു സ്ട്രഗിളിന് ശേഷമാണ് ഇപ്പോ ഒരു പൊസിഷനിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇപ്പോഴും ഒരുപാട് ആർട്ടിസ്റ്റുകൾ, അല്ലെങ്കിൽ സംഗീതം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ സംഗീത സംവിധായകരാകണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അപ്പൊ അവരൊക്കെ ഈ ഇൻഡസ്ട്രിയിലേക്ക് എങ്ങനെയെങ്കിലും എത്തണം. ഇപ്പൊ ചേട്ടൻ പണ്ട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത് പോലെ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള ആളുകളോട് എന്താണ് പറയാനുള്ളത്? അങ്ങനെയുള്ള ആൾക്കാരുടെ പറയാനുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നല്ല പേഷ്യൻസ് വേണം. നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക, നമ്മൾ ചെയ്യാനുള്ള വർക്ക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക, അതിൻ്റെ റിസൾട്ട് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് കിട്ടും. ആ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കണം നിങ്ങളുടെ ഓരോ വർക്കും ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളൊരു കാര്യം അതാണ്, നമ്മൾ ഏതൊരു ചെറിയ വർക്ക് നമ്മൾ പണ്ട് ചെയ്യുമ്പോഴും ആ ചെറിയ വർക്കിനെ പോലും നമ്മൾ വളരെ പാഷനേറ്റ് ആയിട്ട് വളരെ എന്താ പറയുക ആത്മാർത്ഥമായിട്ട് സമീപിച്ചിരുന്നു. അന്നത് കാണാൻ എത്ര പേരുണ്ടാവും എന്ന് നമുക്ക് അറിയില്ല, പക്ഷെ സ്റ്റിൽ നമ്മൾ അങ്ങനെ ചെയ്തു. കാരണം നമുക്ക് അതെല്ലാരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് അറിയില്ല ഇത് എവിടെയാണ്, ആരാണ് ചിലപ്പോ ആ ഒരു പെർട്ടിക്കുലർ വർക്ക് കാണുന്നത്. ചിലപ്പോ പത്ത് പേര് കണ്ടിട്ടുള്ളൂ, ആ പത്ത് പേര് കണ്ടതിൽ ഒരാള് ചിലപ്പം വല്ല ഫേമസ് ഡയറക്ടറോ അല്ലെങ്കിൽ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തരാൻ കഴിവുള്ള ഒരാളാണെങ്കിലോ, അപ്പൊ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു സിനിമ, ഇപ്പൊ എത്ര വലിയ ബാനറിലുള്ള സിനിമയാണെങ്കിലും എത്ര ചെറിയ സിനിമയാണെങ്കിലും നമ്മുടെ സൈഡ് മാക്സിമം നന്നാക്കാൻ നമ്മൾ ശ്രമിക്കുക, ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. അവിടെ ഒരു കോംപ്രമൈസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിലപ്പോൾ ആ കോംപ്രമൈസസ് ചിലപ്പോൾ ആരും നോട്ടീസ് ചെയ്തെന്ന് വരില്ല, പക്ഷെ എവിടെയെങ്കിലൊക്കെ വെച്ച് നമുക്കിത് ബാക്ക് ഫയർ ചെയ്യാൻ തുടങ്ങും. പിടിക്കപ്പെടുക ഇൻ ദ സെൻസ് നമ്മളിപ്പോ ഒരു പത്ത് പടം ചെയ്യുന്നതിനിടയിൽ രണ്ട് ചെറിയ പടങ്ങൾ നമ്മളൊന്ന് ഉഴപ്പി ചെയ്ത് വെച്ചോളൂ, അല്ലെങ്കിൽ ഒന്ന് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് മറ്റേ എട്ട് പടം ഉണ്ടല്ലോ നമ്മുടെ കഴിവ് കാണിക്കാൻ, ഈ രണ്ട് പടം ആരും ശ്രദ്ധിക്കാത്ത പടല്ലേ, ചെറിയ പടല്ലേ എന്ന് വിചാരിച്ച് വിട്ടാൽ ഇത് നമുക്ക് കറങ്ങി തിരിഞ്ഞ് ബാക്ക് ഫയർ ചെയ്യും. കാരണം ഈ രണ്ട് പടമായിരിക്കും ചിലപ്പോൾ ഒരു വട്ടത്തിലെ പാട്ടായിരിക്കും ചാനൽ മാറ്റുമ്പോൾ ചിലപ്പോൾ ഒരു ഡയറക്ടറോ അല്ലെങ്കിൽ പ്രൊഡ്യൂസറോ ഒക്കെ കാണുക, അപ്പൊ ഇതാരാ ചെയ്തത്, ഇത്ര മോശമായിട്ട് ചെയ്തിരിക്കുന്നത്, ഇയാളാണ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്പ്രെഡ് ആവും ആ വേർഡ്. ഇത് എപ്പോ വേണമെങ്കിലും ഈ വേർഡ് സ്പ്രെഡ് ആയിക്കൊണ്ടേയിരിക്കും. അതോടൊപ്പം ഇതെല്ലാം നമ്മുടെ ഓപ്പർച്യൂണിറ്റീസിന്റെ ഒരു പെർസ്പെക്റ്റീവില് പറയുമ്പോഴാണ്. ഇതൊന്നും അല്ലെങ്കിൽ പോലും നമ്മൾ തന്നെ കുറെ കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് അയ്യേ എന്ന് തോന്നാൻ പാടില്ലല്ലോ, നമ്മൾ ജീവിതത്തിൽ എന്തിനാ ഞാൻ അങ്ങനെ ചെയ്തതെന്ന് തോന്നാൻ പാടില്ല. നമ്മൾ ആത്മാർത്ഥമായി തന്നെ ചെയ്തു, അതിൽ ക്വാളിറ്റി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നമുക്ക് അന്ന് ചെയ്തത് പോരാതൊക്കെ തോന്നാമായിരിക്കും. പക്ഷെ സ്റ്റിൽ നമുക്കറിയാം നമ്മൾ അന്ന് നമ്മൾ ആത്മാർത്ഥമായി ചെയ്ത വർക്കാണ്, അതിനെത്രയായിരുന്നു അന്നത്തെ ക്വാളിറ്റി എന്നെങ്കിലും നമുക്ക് ഓർക്കാൻ പറ്റും. കുറെ കാലങ്ങൾക്ക് ശേഷം ഒന്ന് റീവിസിറ്റ് ചെയ്യുമ്പം നമുക്ക് നമ്മുടെ വർക്ക്സിനെ പറ്റി നമുക്കൊരു മോശം തോന്നാൻ പാടില്ല എന്നുള്ളത് ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ചേട്ടൻ ഇത്രയും നാള് ചെയ്ത ഈ ഒരു ജേർണിയിൽ ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്? നമുക്ക് വേണ്ടി പാടാം. ശരിക്കും ഒരുപാട് പാട്ടുകൾ, നമ്മൾ തന്നെ ചെയ്യുന്ന പല പാട്ടും നമുക്ക് ഒരുപാട് നമ്മളിലോട്ട് കേറുന്ന സോങ്സ് ഉണ്ടാവും, നമ്മൾക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് മാറുകയൊക്കെ ചെയ്യും. ഇപ്പൊ അങ്ങനെ ഒരു പാട്ടെന്ന് പറയാൻ എടുത്ത് ചോദിക്കുമ്പോൾ എന്റെ മൈൻഡിൽ എപ്പോഴും ഞാൻ പറയാറുള്ളത് നീ ഹിമമഴയായ എന്നുള്ള പാട്ടാണ്. അത് എന്താണെന്നറിയില്ല, അത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ കുറെ കാലം കഴിഞ്ഞാലും നമുക്ക് ആ പാട്ട് ചിലപ്പം ഫ്രഷ് ആയിട്ട് കേൾക്കാൻ പറ്റും. ലിസണേഴ്സിന് അങ്ങനെ ആയിരിക്കുന്നതാണ് എന്റെ ആയിരിക്കണം എന്നാണ് ആഗ്രഹം. എനിക്ക് പേഴ്സണലി അത് ഏറ്റവും അടുപ്പമുള്ള ഒരു പാട്ടുകളിൽ ഒന്നായിരിക്കും. മേബി അതിന്റെ മേബി അത് സിമ്പിൾ ആണെന്ന് വെച്ചാൽ സിമ്പിൾ ആണ്, ശരിക്കും സിമ്പിൾ സോങ് ആണ്. ചിലപ്പോൾ അതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോമ്പോസിഷൻസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും, ആ പാട്ട് ഓഡിയൻസിന് കണക്ട് ആയിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അതേപോലെ തന്നെ പേഴ്സണലി നമുക്കും ഒരുപാട് കണക്ട് ആയിട്ടുള്ള ഒരു സോങ്. നിൻ ഉയിരിനെ അനുദിനം നിഴലു പോൽ പിൻ തുടരുവാൻ ഞാൻ അലഞ്ഞിടുമേ,
എൻ വെയിലിനും മുകിലിനും മലിയുവാൻ നിൻ മനമിതാ വെണ്ണിലാവാനമായി ഒരേ വഴിയിലീരാവോളം ഒഴുകിനാ കെടാതെരിയണേ നമ്മളെ നമ്മളെ നിന്നും നീ ഹിമമഴയായി വരൂ ഹൃദയം അടിവിരലാത്തൊടു. ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകൻ മ്യൂസീഷ്യൻ ആരാണ്? ശരിക്കും അതും പറഞ്ഞ പോലെ ഒരുപാട് പേര് പറയേണ്ടി വരും. ഏറ്റവും കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളതും ഇൻസ്പയർ ചെയ്തിട്ടുള്ളതും എ ആർ റഹ്മാൻ എന്ന കമ്പോസർ ആണ്. അതോടൊപ്പം തന്നെ ഔസേപ്പിച്ചൻ സാർ, രവീന്ദ്ര മാസ്റ്റർ, ജോൺസൺ മാസ്റ്റർ, വിദ്യാസാഗർ സാർ, ഇളയരാജ സാർ, ഇവരൊക്കെ നമ്മുടെ അതുപോലെ ഇപ്പം ഇംഗ്ലീഷ് ഒരു മൂവീസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഹാൻസ് സിമ്മർ ആണെങ്കിലും അതെ, തോമസ് ന്യൂമൻ, ജോൺ വില്യംസ്, ഇവരൊക്കെ നമ്മളെ പേഴ്സണലി ഇൻഫ്ലുവൻസ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള കമ്പോസേഴ്സാണ്. പിന്നെ അത് ഓരോ ടൈമിലും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇപ്പൊ ഒരു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിരുന്ന കമ്പോസർ ആയിരിക്കണം എന്നില്ല, ഇപ്പോഴത്തെ, കാരണം ആ മാറ്റങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മ്യൂസീഷ്യൻസ് നമ്മൾ ഇൻസ്പയർ ചെയ്യാറുണ്ട്. ഈവൻ പുതിയ പുതിയ മ്യൂസീഷ്യൻസ് പോലും, ഇപ്പം പുതിയതായിട്ട് ഉള്ള യങ്സ്റ്റേഴ്സ് പോലും കുറെ നമ്മളെ ഒരുപാട് ഇൻസ്പയർ ചെയ്യും, നമ്മളെ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനും വളരാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പം ഈ ത്രില്ലർ ജോണർ ഒക്കെ ചെയ്യാൻ എങ്ങനെയാണ്, ഭയങ്കര ഇഷ്ടമാണോ? തീർച്ചയായിട്ടും എല്ലാ ജോണർ മ്യൂസിക് ചെയ്യാനും താല്പര്യമുണ്ട്. അത് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു കോൺഫിഡൻസും ഉണ്ട്. പിന്നെ നമുക്ക് എല്ലാം വരിക എന്നുള്ളതാണ്. നമുക്ക് ചിലപ്പം പലപ്പോഴും നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള മൂവീസ് വെച്ചിട്ടായിരിക്കും, അതായത് ഇതായിരിക്കും ഇയാളുടെ ജോണർ എന്നുള്ളത്. അത് ഒരുപാട് മൂവീസിന്റെ പോർട്ട്ഫോളിയോ നമ്മൾ ബിൽഡപ്പ് ചെയ്യുമ്പോൾ അയ്യ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് ത്രില്ലർ മൂവീസ് ഒക്കെ വന്നാൽ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വർക്ക് വരുമ്പോൾ ഓക്കെ ഇയാൾക്ക് ഇതും ചെയ്യാൻ പറ്റും, ഇയാൾക്ക് അതും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഈ പറഞ്ഞ ഡയറക്ടേഴ്സിനും പ്രൊഡ്യൂസേഴ്സിനും ഒക്കെ വരും. ഇതുവരെ ചെയ്തില്ല അല്ലെങ്കിൽ പൊതുവെ ചെയ്യുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഈണങ്ങൾ കിട്ടുന്നത് ഏത് ജോണറാണ്? അങ്ങനെയില്ല, എല്ലാ ജോണറിലോട്ടും ശ്രമിക്കും. എല്ലാ ജോണറും നമുക്ക് എളുപ്പത്തിൽ തന്നെ, എളുപ്പത്തിൽ നിന്ന് ആയിരിക്കും പറയില്ല, ചിലപ്പോൾ നമുക്ക് എളുപ്പം എന്ന് തോന്നുന്ന ജോണറിലൊരു പാട്ട് ചെയ്യാൻ. ഇപ്പം എന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കാറുള്ള റൊമാൻറ്റിക് സോങ്സ് ആണല്ലോ കൂടുതൽ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന പാട്ടുകൾ എന്ന് പറയാറുണ്ട്, ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടുള്ള പാട്ടുകൾ അങ്ങനത്തെ ജോണർ ഉണ്ടായിരിക്കാം. പക്ഷെ എന്ന് വെച്ചാൽ ഞാൻ നാളെ ഒരു റൊമാൻറ്റിക് സോങ് ചെയ്യുമ്പോൾ ആവണമെന്നില്ല എനിക്ക് ഏറ്റവും എളുപ്പം. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ക്ലിക്ക് ആയിട്ടുള്ളത് ആ ജോണറിലുള്ള പാട്ടാണെങ്കിലും എനിക്ക് പഠിത്ത ചെയ്യാൻ നേരത്തെ ഏറ്റവും ടൈം എടുക്കുന്നതും ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിക്കേണ്ടതും ഒരു ലവ് സോങ് ചെയ്യുമ്പോഴേക്കും. കാരണം അങ്ങനത്തെ നമ്മൾ മൂന്നാലഞ്ച് അല്ലെങ്കിൽ കുറച്ച് പാട്ടുകൾ നമ്മുടെ ശ്രദ്ധിക്കപ്പെട്ടുണ്ടാകുമ്പോൾ നമ്മൾ അടുത്ത് ചെയ്യുമ്പോൾ ഇനി എന്താണ് അതിൽ വ്യത്യസ്തമായി ചെയ്യാൻ പറ്റുക എന്നുള്ളത് കൂടുതൽ ചലഞ്ചിങ് ആണ്. സിറ്റുവേഷണൽ ആയിട്ടുള്ള സോങ്സോ ഡിഫറെന്റ് ആയിട്ടുള്ള അപ്രോച്ചുള്ള സോങ്സോ ചെയ്യാൻ അങ്ങനെ നോക്കുമ്പോൾ എളുപ്പമാണ്. കാരണം നമുക്ക് മുമ്പിൽ ആരും ഒരു മുമ്പത്തെ ഒരു വർക്കായിട്ട് കമ്പയർ ചെയ്യാനോ ഒന്നും നിൽക്കുന്നില്ല. അപ്പൊ നമുക്കത് കുറെ കൂടെ ഫ്രീ സ്പേസ് കിട്ടും. അപ്പോ ഒരിക്കലും ഇന്ന ജോണർ പാടി ഇന്ന ജോണർ എളുപ്പം ഇല്ല. അത് ഡിപെൻഡ്സ് ഓൺ ആ പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ നമുക്ക് നമ്മുടെ മൊമെന്റിൽ നമുക്ക് എന്ത് ചെയ്യാനിരിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഇരിക്കുന്ന മൊമെന്റിൽ എങ്ങനെ നമ്മുടെ ക്രിയേറ്റിവിറ്റിനെ എഫക്ട് ചെയ്യുന്ന അനുസരിച്ചിരിക്കും പാടാൻ എളുപ്പമാണ്. അപ്പൊ ഇനി വരാനിരിക്കുന്ന പ്രോജക്ടുകൾ ഏതൊക്കെയാണ്? ഇപ്പൊ വരാനുള്ളത് ഇപ്പം ജലധാര പബ്സെറ്റ് എന്നൊരു മൂവിയുണ്ട്, പിന്നെ എൽ എൽ ബി എന്ന് പറഞ്ഞ ശ്രീനാഥ് ബാസി അഭിനയിക്കുന്ന ഒരു മൂവിയുണ്ട്, പിന്നെ തീവണ്ടിയുടെ തെലുഗു ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ സാന്ദ്ര തോമസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന നല്ല നിലാവുള്ള രാത്രി എന്നൊരു മൂവി, ഒരു അത് ഈ പറഞ്ഞ പോലെ ത്രില്ലറാണ് ഒരു മൂവിയാണ്. അതിപ്പോ ഷാജി കലാ സാറിന്റെ ഹണ്ട് എന്ന് പറഞ്ഞ മൂവിയുണ്ട്, അതൊരു ഹൊറർ മൂവിയാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ ജോണേഴ്സിലൊക്കെ ചെയ്യാനുള്ള, ഇപ്പൊ ഡിയർ വാപ്പി തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫീൽ ഗുഡ് അങ്ങനത്തെ ഒരു ജോണർ വരുന്നതാണെങ്കിലും അതിന്റെ മ്യൂസിക്കൽ പശ്ചാത്തലം ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള പശ്ചാത്തലമല്ല, കുറച്ചുകൂടെ ഒരു എന്താ പറയാ മലബാർ ഫ്ലേവർ ഒക്കെ ഒരുപാട് വരുന്ന കൈൻഡ് ഓഫ് മ്യൂസിക്. അപ്പൊ എനിക്ക് മുമ്പ് അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഓരോ മൂവീസ് നമുക്ക് അപ്പൊ എന്തായാലും വരും പ്രൊജക്ടുകളൊക്കെ അടിപൊളിയാകട്ടെ. അതുപോലെ ഡിയർ വാപ്പിയിലെ പാട്ടുകൾ ഇപ്പൊ ഓൾറെഡി എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞു. എന്തായാലും മുമ്പോട്ടുള്ള യാത്രയും വളരെ മനോഹരമാകട്ടെ. ഇത്രയും സമയം നമുക്കിപ്പം സ്പെൻഡ് ചെയ്തതില് താങ്ക് യു. താങ്ക് യു വെരി മച്ച് ശ്രീഷ. താങ്ക്സ് എ ലോട്ട്.